രാത്രിയിലെ കൂർക്കം വലിയാണോ വില്ലൻ? എന്നാൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചോളൂ. ഉറങ്ങുമ്പോൾ ഒരു വ്യക്തി അനിയന്ത്രിതമായും ബോധമില്ലാതെയും ഉണ്ടാക്കുന്ന ഒരു ശബ്ദമാണ് കൂർക്കം വലി. ഇത് കാരണം കൂടെ കിടക്കുന്നവർക്ക് ഉറങ്ങാൻ വളരെ ബുദ്ധിമുട്ടാണ്. സ്ത്രീകളെക്കാൾ പുരുഷന്മാരാണ് കൂടുതലായി കൂർക്കം വലിക്കുന്നത്. ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കൂർക്കം വലി നിയന്ത്രിക്കാൻ സാധിക്കും. ചരിഞ്ഞു കിടന്നുറങ്ങുക, മൂക്കിലെ ദ്വാരം ക്ലിയർ ചെയ്യുക, ശരീരഭാരം കുറയ്ക്കുക, അമിതമായി ഭക്ഷണം കഴിച്ച് ഉറങ്ങാതിരിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂർക്കം വലി പൂർണ്ണമായും ഒഴിവാക്കാം.